നമസ്കാരം, ഞാൻ ഹക്കീം പഴഞ്ഞി. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാർ നാട്ടിക SN കോളേജിൻ്റെ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ആർക്കും യാത്ര ചെയ്യാം. 3000 രൂപയാണ് 10 മിനിറ്റ് യാത്രയ്ക്ക് ഇവർ ഈടാക്കുന്നത്. ജിപ്സൺ എന്നൊരു കമ്പനിയാണ് ഇതിൻ്റെ സർവീസ് നടത്തുന്നത്. നമ്മുടെ തൃപ്രയാറും അതേപോലെ തന്നെ വാടാനപ്പള്ളിയും സ്നേഹതീരവും അങ്ങനെയുള്ള ബീച്ചുകളെല്ലാം നമ്മുടെ ആകാശക്കാഴ്ച നമുക്ക് കാണാനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അല്ല, കിടിലൻ കാഴ്ചകൾ കാണാനുള്ള അവസരമാണ്. ഏതായാലും നമുക്കൊന്ന് സഞ്ചരിച്ച് നോക്കാം. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രതിഷേധമാണെങ്കിൽ പ്രതിഷേധം, അതല്ല ട്രോളാണെങ്കിൽ ട്രോള്. കാരണം നമ്മുടെ നാട്ടിൽ നിലവിൽ റോഡുകളിൽ സഞ്ചരിക്കാൻ വളരെ പ്രയാസമാണ്. റോഡ് മുഴുവൻ തകർന്നടിഞ്ഞ് കിടക്കുകയാണ്. ഏകദേശം അത് പ്രളയത്തിൻ്റെ പേര് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 4000 കോടി രൂപ ദുരിതാശ്വാസ ഫണ്ട് പിരിഞ്ഞ് നിന്നിട്ട് അതിൻ്റെ പകുതി പോലും ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പ്രളയത്തിൻ്റെ മേലേക്ക് റോഡിനെ പറ്റിയിട്ട് ഇട്ടിട്ട് കാര്യമില്ല. മാത്രമല്ല, അതും പോരാതെ റോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇനി നല്ല റോഡാണോ മോശം റോഡോ ഏത് റോഡായാലും ആ റോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പോലീസുകാർ വരെ ചെക്കിങ് വേറെ 10 ഇരട്ടിയിലേറെയൊക്കെയാണ് ഇപ്പോൾ തുക. നമ്മളറിയാണ്ട് തന്നെ നമ്മളിൽ എന്തെങ്കിലും തെറ്റ് നല്ലതാണ് പോലീസുകാർ തുക കൂട്ടുന്നതും നമ്മുടെ ഫൈൻ കൂട്ടുന്നതൊക്കെ നമ്മുടെ ആരോഗ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയാം. പക്ഷേ റോഡ് നന്നാക്കിയിട്ട് വേണ്ട ആദ്യം സർക്കാർ ചെയ്യണം. അപ്പോൾ അതെനിക്ക് അതിൻ്റെ ഒരു പ്രതിഷേധ സൂചകമായിട്ട് തന്നെയാണ് ഞാൻ ഹെലികോപ്റ്റർ യാത്ര ചെയ്യാനും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 3000 രൂപയാണ്. എന്നെ സംബന്ധിച്ച് അത് വലിയൊരു തുകയാണ്. ഞാനൊരു സ്പോൺസറെ കണ്ടെത്തിയിട്ടും കൂടിയാണ് ഈ ഒരു പ്രതിഷേധ യാത്ര. ഈ കടന്ന് ചെല്ലുന്നിടത്ത് തന്നെ യാത്രക്കാരുടെ പേരും അഡ്രസ്സും പണവും അടയ്ക്കാനുള്ള കൗണ്ടർ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പണം അടച്ചു കഴിഞ്ഞാൽ അവരാദ്യം വെയിറ്റ് നോക്കുന്നൊരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ഒരു ട്രിപ്പിൽ 6 യാത്രക്കാരെയാണ് അവർ കയറ്റുന്നത്. രാവിലെ മുതലേ ഇവർ ട്രിപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വരുന്നതിന് തൊട്ട് മുന്നുള്ള 6 പേരുടെ ഒരു ട്രിപ്പാണ് ഇപ്പോൾ പോകുന്നത്. രണ്ട് തരം പാക്കേജാണ് ഇവിടെ ഉള്ളത്. ഒന്ന് നമ്മുടെ അതിരപ്പള്ളി വരെ പോയി വരുന്ന ഒരു പാക്കേജ് 6000 രൂപയുടെ അരമണിക്കൂറിൻ്റെ. പിന്നെ നമ്മുടെ ഈ കടൽ തീരത്ത് പോയി വന്ന് കടലിൻ്റെ മുകളിലൊക്കെ ഒന്ന് സഞ്ചരിച്ച് വരുന്ന ഒരു യാത്ര, അതിന് 3000 10 മിനിറ്റ്. സമുദ്രനിരപ്പിൽ നിന്നും 400 അടി ഉയരത്തിലാണ് നമ്മുടെ ഈ ഹെലികോപ്റ്റർ സഞ്ചരിക്കുന്നത്. നമ്മുടെ ഈ ഹെലികോപ്റ്റർ യാത്ര ഒരുക്കുന്ന കമ്പനിയുടെ ഡയറക്ടറാണ് ഇദ്ദേഹം. അനിൽ നാരായണൻ എന്നാണ് പേര്. ഇവരിതേ പറ്റിയിട്ട് അല്പം നിങ്ങളോട് സംസാരിക്കും. ഞങ്ങൾ ചിപ്സാൻ ഏവിയേഷൻ കഴിഞ്ഞ 2010 മുതൽ കേരളത്തിൽ ഹെലി ടൂറിസം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കമ്പനിയാണ്. ഞങ്ങൾ കൂടുതലും കേന്ദ്രീകരിച്ചിരുന്നത് ടൗണുകളിലായിരുന്നു. കഴിഞ്ഞ കൊല്ലം മുതൽ ഞങ്ങൾ ഇത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഹെലി ടൂറിസം പ്രൊമോഷൻ എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ വർഷം മുതൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നീലക്കുറിഞ്ഞി സീസണിൽ മൂന്നാറിൽ ചെയ്യാൻ പ്ലാൻ ചെയ്തപ്പോഴാണ് ദുരന്തമുണ്ടായത്, പ്രളയ ദുരന്തം. ആ പ്രളയ ദുരന്തത്തിൽ ഞങ്ങൾ അതിനുവേണ്ടി വന്നിരുന്ന 3 ഹെലികോപ്റ്റർ 54 മണിക്കൂറുകളോളം കേരളത്തിലെ ജനങ്ങളുടെ ദുരിതം കണ്ടറിഞ്ഞ് റിലീഫ് വർക്കുകൾക്കും റെസ്ക്യൂ ജോബുകൾക്കുമാണ് ആ സീസണിൽ ഞങ്ങൾ ഹെലി ടൂറിസത്തിന് കൊണ്ടുവന്ന ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചത്. അതിനുശേഷം കഴിഞ്ഞ ഒരു വർഷം കേരളത്തിലെ പ്രളയത്തെ തുടർന്നുള്ള റിക്കവർ ചെയ്യാനുള്ളൊരു സമയമായിരുന്നു. അതിനുശേഷം ഈ ഓണം മുതൽ ഞങ്ങൾ വീണ്ടും ഹെലി ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 30, 31, ഈ മാസം 1-ാം തീയതികളിൽ ആലപ്പുഴ വള്ളംകളിയോട് അനുബന്ധിച്ച് ആലപ്പുഴ പോലീസ് ഗ്രൗണ്ടിൽ നിന്നും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുമായി ചേർന്ന് ഞങ്ങൾ ഫ്ലൈ ചെയ്തിരുന്നു. അതിൻ്റെ ആദ്യത്തെ 5 മണിക്കൂറിലെ ഫ്ലൈ ചെയ്ത് കിട്ടിയ ടോട്ടൽ എമൗണ്ട് ചീഫ് മിനിസ്റ്ററുടെ ദുരിത നിവാരണ ഫണ്ടിലേക്കാണ് ഞങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ളത്.
നാളെ മുതൽ അതിരപ്പള്ളിയിലും സിൽവർ സ്റ്റോമുമായി ചേർന്ന് BD ദേവസി സാറിൻ്റെ MLAയുടെ നേതൃത്വത്തിലുള്ള ടൂറിസം ഡെസ്റ്റിനേഷൻ കൗൺസിലുമായി ചേർന്ന് നാളെ മുതൽ അതിരപ്പള്ളിയിലും ഇത്തരം യാത്രകൾ സംഘടിപ്പിക്കുന്നതാണ്. ഇതിലെന്താ ബോർഡിംഗ് പാസ് കൊടുക്കുന്നതാണ്, നിയമത്തിനനുസരിച്ച് ഞങ്ങൾ കൊടുക്കുന്നു. ഓക്കെ ഫ്ലൈയിങ് നടത്തുന്ന സമയത്ത് ബോർഡിംഗ് പാസ് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഒരു കാരണവശാലും പൈലറ്റിന് ബുദ്ധിമുട്ടുണ്ടാവരുത്. ഫ്രണ്ടിൽ കുറേ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ആൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. സെൽഫി എടുക്കുമ്പോഴും പറ്റുന്നു. പിന്നെ സീറ്റ് ബെൽറ്റ് ഒരു കാരണവശാലും അഴിക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ അഴിക്കാൻ പറ്റില്ല. പിന്നെ ഡോറും ഓപ്പൺ ആക്കുന്നതും ക്ലോസ് ചെയ്യുന്നതും അവർ തന്നെ ചെയ്തു തരും. അപ്പോൾ മുന്നിൽ 2 പേർക്ക് പറഞ്ഞിരുന്നേട്ടാ. നമുക്ക് പോവാനുള്ള ഹെലികോപ്റ്റർ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതാ കയറാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പറക്കാൻ പോവാണ്. നമ്മുടെ പൈലറ്റ് പമ്പരം പറപ്പിക്കുന്ന ലാഘവത്തോടെ ഇരിക്കുന്നത്. എന്നാൽ യാത്രക്കാരൊക്കെ ഭയങ്കര ആകാംക്ഷയോടെയും ആശങ്കയോടെയാണ് ഇരിക്കുന്നത്. എന്ത് രസാ. നിങ്ങൾക്ക് അവിടെ കടൽ കാണാനുണ്ടാ? സ്നേഹതീരം കടലാണ് ആ കാണുന്നത്. തൃപ്രയാർ പുഴയാണ് നമ്മുടെ വെള്ളംകളി നടക്കുന്ന തൃപ്രയാർ പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ സർവീസാണ് ഇവരുടേത്. 5 ഹെലികോപ്റ്റർ സ്വന്തമായിട്ടും 3 ലീസിനും എടുത്തിട്ട് ചെയ്യുന്ന ഇവരുടെ ഹെലികോപ്റ്റർ സർവീസാണ് അത്ര നമ്മുടെ രാഹുൽ ഗാന്ധിയും അതേപോലെ പ്രധാനമന്ത്രിയും അതേപോലെ നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ള രാഷ്ട്രീയ മേഖലയിലെയും ബിസിനസ് മേഖലയിലും ആളുകൾ ഉപയോഗിക്കുന്നത് എന്നാണ് നമ്മളോട് നേരത്തെ ഡയറക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ചെറിയൊരു പ്രതിഷേധം കൂടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ യാത്രയിൽ ഞാനും ഉദ്ദേശിച്ചിട്ടുള്ളത്. റോഡെല്ലാം തകർന്ന് കിടക്കുകയാണ്. നമ്മുടെ ചാവക്കാട് തൃപ്രയാർ റോഡ് തകർന്ന് കിടക്കണു. അതേപോലെ തന്നെ
പൊന്നാനി ചാവക്കാട് തകർന്നു കൊടുക്കുന്ന സംസ്ഥാന പാതകളൊക്കെ തകർന്നു കിടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഹെലികോപ്റ്റർ യാത്രയാണ് സർക്കാർ അനുവദിച്ച് തന്നിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. കാരണം കുണ്ടും കുഴിയും ഇല്ലാത്ത യാത്ര, അതുപോലെ പോലീസിൻ്റെ ഹെൽമെറ്റ് വേട്ട, സീറ്റ് ബെൽറ്റ് വേട്ട ഒന്നുമില്ല, സുഖയാത്ര. ഇതാണ് നമ്മുടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത് ഇനി മുതൽ. യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ 12-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ ഇവിടെ. അത് കഴിഞ്ഞ് ഇവർ മറ്റൊരു സ്ഥലത്തേക്ക് പോകും. ഇവരുടെ ഫോൺ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, അത് വേണമെങ്കിൽ ഒന്ന് വിളിച്ച് ഉപയോഗപ്പെടുത്താം. വിവരിക്കാൻ കഴിയാത്തൊരു ഭംഗി തന്നെയാണ്. നല്ല പച്ചപ്പരവതാനി നമ്മുടെ നാട്. ഇതാണെങ്കിൽ നമ്മുടെ ആമസോണിൻ്റെ ചിത്രങ്ങളൊക്കെ കണ്ടില്ല, അതേപോലെ നമ്മുടെ പുഴകളും. യാത്ര ചെയ്യാനുള്ളൊരു അനുഭൂതി അത് വേറെ തന്നെയാണ്. കേരളം ശരിക്ക് കണ്ട് ആസ്വദിക്കാൻ കഴിയും. തൃശ്ശൂരും തൃപ്രയാറും വാടാനപ്പള്ളിയും തളിക്കുളവും ഒക്കെ ശരിക്ക് കണ്ട് ആസ്വദിക്കാം. പുറം നാട്ടുകാരാണെങ്കിൽ ഇങ്ങനൊരു നാട് ശരിക്കും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും നമ്മുടെ നാട്. എങ്കിലും ഇത് ഒരു പ്രത്യേക ഭംഗി ഇതിനെടുത്ത് പറയാനുണ്ട്. നമ്മൾ ടേക്ക് ഓഫ് ചെയ്യാണ്.